നാട്ടിൽ നിന്ന് വന്നേ പിന്നെ മലയാളം ഒന്നും അറിയത്തില്ല. എഴുതിക്കേ. അമ്മ. ആ അമ്മ. അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ. സോപ്പൊന്നും ഇടണ്ട. അന്താക്ഷരി കളിക്കാനല്ല പറഞ്ഞേ, എഴുതാനാ പറഞ്ഞേ. ഈച്ച. ഈച്ച. ഈച്ച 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 കണ്ണ് രണ്ട് തീയ. ഈച്ച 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 കണ്ണ് രണ്ട് തീയ. സിനിമാ പാട്ടും പാടിക്കൊണ്ടിരുന്നോ? അടുത്ത് എഴുതിക്കേ. ഊ ഉല. അറിയാമോ ഉല എന്തുവാന്ന്? പിന്നെ എനിക്കുല ഉല അറിയാലോ. എന്തുവാ ഉല? നെവിൻ പോളിയുടെ സിനിമയിലുണ്ടല്ലോ അത്. നെവിൻ പോളിയുടെ സിനിമയിലോ? ഏത്? എന്നെ തല്ലണ്ട മാവാ ഞാൻ ഊല ഊല. എൻ്റെ നെവിൻ പോളി ഊല.